പ്ലാവിന്റെ ചുവട്ടിലൊക്കെ ആയിട്ട് വന്നിരിക്കുന്നേന്നോ. ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാന്താണല്ലോ. അപ്പൊ നമ്മുടെ പ്ലാവിൽ ഇതാ ചക്കയൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇടിച്ചക്കപ്പരുവ് ആയത് മണ്ടയിലുണ്ട്. അപ്പോഴേ ഞാൻ വിചാരിക്കും നമുക്കിന്നൊരു ചക്ക അങ്ങ് വേവിച്ചാലോന്ന്. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ഏതായാലും ആ ചക്ക പറിക്കാനായില്ലേ, ഇടിഞ്ചക്കല്ല, നമുക്ക് ഇടിഞ്ചക്ക ആക്കാനായതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടൊരു ചക്ക വേവിച്ച് തിന്നാലോ. ഈ സമയത്ത് നമുക്ക് വല്ലാത്ത കൊതി, ചക്ക ഇല്ലാത്ത സമയത്താണല്ലോ ചക്കയുടെ കൊതി. അപ്പൊ ഇന്നൊരു ചക്ക വേവിക്കുന്ന വീഡിയോ തന്നെ ആവാം. ണ്ടോ ഇത് ഏകദേശം എല്ലാവർക്കും ഓർമ്മയൊക്കെ കാണും. നമ്മളെ അന്ന് ചക്ക ആക്കി വെച്ചില്ലായിരുന്നോ വേനൽക്കാലത്ത്? ഇപ്പം ചക്ക ഇല്ലാത്ത സമയമല്ലേ, അപ്പം ചക്ക ഉണങ്ങിയതാണേ. അപ്പൊ നമുക്ക് ഇത് ഇച്ചിരി ഉണക്ക ചക്ക അങ്ങ് വേവിക്കാം കേട്ടോ. കണ്ടോ നല്ല കിലി കിലാന്ന് ഉണങ്ങിയായിരുന്നു. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചിടാം. കാരണം ഇത് നമ്മുടെ വാട്ടുകപ്പ് പോലെ തന്നെയാട്ടോ, ഉണങ്ങിയിരിക്കുമ്പോഴേ വെള്ളം ഒഴിച്ചു കഴിയുമ്പോൾ ഇത് കുതിർന്നു വരും. അപ്പം നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടായാലും അനുസരിച്ച് എടുത്താൽ മതിയാ. ഇതൊരൊറ്റ ചക്കയുടെയാണ് നമുക്ക് ഇത്രയോ അന്ന് ഉണക്ക ചക്ക കിട്ടിയിരുന്നത്. അപ്പം നമുക്ക് ഇതിന് ലെവലായിട്ട് വെള്ളം ഒഴിക്കാം. ഭയങ്കര മൂടി നിൽക്കണ്ട, കറക്റ്റ് ലെവലിൽ വെള്ളം ഒഴിച്ചിടാം. ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ, എന്നാലേ ഇത് കുതിരുള്ളൂ കേട്ടോ. ഇത് കണ്ടോ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച ചക്ക ഈ ഒരു പരുവത്തിലായി കേട്ടോ. ഇപ്പൊ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ചക്കയ്ക്ക് അരപ്പൊക്കെ എടുത്ത് വെക്കാവേ. അപ്പൊ ഞാൻ ചക്കയ്ക്ക് വേണ്ടി അരപ്പൊക്കെ എടുത്ത്, ഇതെല്ലാവർക്കും അറിയുന്നതാ, കാന്താരിമുളക്, നമ്മുടെ കുരുമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, കറിവേപ്പില. നമുക്ക് ഇതിനെ ഒതുക്കി കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ അരപ്പിനെ ഞാൻ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക ഇതാണ്ട് ഒരു കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി അരപ്പ് ഇതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ അരപ്പിന്റെ വെള്ളമില്ലേ, അത് കുറച്ച് വെള്ളം അധികമായാൽ കുഴപ്പമില്ല, കാരണം ഉണക്കച്ചക്കയല്ലേ. ഇത് വെച്ചിട്ട് നമുക്കൊരു 3 വിസിൽ അടുപ്പിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചക്കയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ നല്ല ചക്ക വേവിച്ചത്. കുറച്ച് ചക്ക വേവിച്ച് നല്ല ചൂടോടെ എടുക്കാം. ഇന്ന് മീൻപീര് കേട്ടോ, നമ്മുടെ കുഞ്ഞുമത്തി ഇല്ലേ, കുഞ്ഞുമത്തി പറ്റിച്ചതാ. അതും കൂടി കുറച്ച് മാങ്ങയിട്ട് പറ്റിച്ചത്, പച്ചമാങ്ങ ഇട്ടിട്ട്. അതും കൂടി കുറച്ച് നമുക്ക് ഇതിലോട്ട് എടുക്കാം കേട്ടോ. കുറച്ച് ചാറും ഇതിലോട്ട് ഒഴിച്ചിട്ട് കഴിക്കാം. അപ്പൊ നമുക്കേ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അമ്മനെ വിളിച്ചിട്ട് അമ്മ വരുന്നില്ല, ഇന്ന് ഷീൻ അങ്ങനെ രുചി നോക്കി ഉണക്കച്ചക്ക ആയതുകൊണ്ടാണോന്ന്. ചക്കയ്ക്ക് നല്ല വേവുണ്ട് കേട്ടോ. നമ്മള് 2-3 വിസിലൊക്കെ അടുപ്പിച്ചു, പക്ഷെ നന്നായിട്ട് ചക്ക വെന്തു. പിന്നെ ആ ഒറിജിനൽ പച്ചച്ചക്കയുടെ ആ ഒരു രുചി അങ്ങോട്ട് വരത്തില്ല കേട്ടോ. ചെറിയൊരു കയ്പ് രസമുണ്ട്, പക്ഷെ ചക്ക ഇല്ലാത്ത സമയത്ത് സൂപ്പർ അല്ലേ തിന്നാൻ വേണ്ടി. കൊതിയല്ലേ മെയിൻ, അപ്പൊ ചെറിയ കയ്പൊന്നും വക വെക്കണ്ട. മീൻ ബീരയുടെ കൂടി തിന്നുമ്പോ നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ചക്ക വേവിച്ചതും ചക്ക വിശേഷവും.